ബൈക്കിൻ്റെയൊക്കെ ഹബ്ബ് കുഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ ബ്രേക്ക് ഷൂ ഇട്ടാൽ ഇത് കണ്ടോ ഇത്രയും നമ്മൾ ബ്രേക്ക് പിടിക്കേണ്ടി വരും. അപ്പോൾ ഹബ്ബിനാവും നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു കുഴിയായിട്ട് മാറും. പിന്നെ അത് ഹബ്ബ് ചിലരാന്നേ ഹബ്ബ് മാറിക്കളയും. നമുക്കത് ഹബ്ബ് മാറാതെ തന്നെ റിപ്പയർ ചെയ്തെടുക്കാം ലെയ്ത്തിനകത്ത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇതിനകത്ത് ഈ സ്ലീവ് കട്ട് ചെയ്ത് കളയണം. ഈ സ്ലീവ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനകത്തിലുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലൊരു സാധനം പിന്നെ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്യും. ഓക്കെ, ഈ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയി. നമ്മൾ ഈ സാധനം ഈ സ്ലീവ് അതിന് ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത്. അതിന് മുന്നേ അരാൾഡൈറ്റ് മിക്സ് ചെയ്ത് ഇതിനകത്ത് പുരട്ടിയിട്ട് ഇതിടുന്നത് ഹബ്ബ് കുഴിഞ്ഞ് തന്നെ ചെയ്യുന്ന പരിപാടിയാണ്. അരാൾഡൈറ്റ് മിക്സ് ചെയ്ത് ഇതിനകത്ത് തേക്കും. ഈ സ്ലീവ് വെക്കുക. ഹൈഡ്രോളിക് പ്രസ് വെച്ച് പ്രസ് ചെയ്ത് കയറ്റുക. ഇപ്പോൾ കയറുന്നുണ്ട് കറക്റ്റ്. ഇതായിട്ടേക്കുന്ന സ്ലീവ് ഇനി ഇത് പുതിയ ബ്രേക്ക് ഷൂ ഇട്ടേക്കുന്നത്. ഇത് ഇനി ഇതിനകത്ത് കയറാൻ വേണ്ടി കുറച്ച് ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഹബിൻ്റെ വർക്ക് കഴിഞ്ഞു. നമ്മുടെ ഡെക്കൻ ചേട്ടനാണ് ഇതിൻ്റെ പണി. പുതിയ സ്ലീവ് കയറ്റി അടിപൊളിയായിട്ടുണ്ട്.